Hare Krishna, Hare Krishna, Hare Krishna, Hare Hare, Hare Rama, Hare Rama, Hare Krishna, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama. Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandhasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhudale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 6-ന്റെ രണ്ടാമത്തെ ഭാഗം, അതായത് 15 ശ്ലോകം വരെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. 15 ശ്ലോകം വരെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മള് എന്താ പറഞ്ഞത്? നമ്മള് 15 ശ്ലോകത്തില് മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. യോഗ പദ്ധതിയിലൂടെ, അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോ മനസ്സിന്റെ എന്തൊക്കെയാ പറഞ്ഞത്? നമ്മള് മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് ഒരു ഗോവണിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഏറ്റവും നമുക്കറിയാം നല്ലത് ഏതാണ്? നേരെ ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യുന്നത് തന്നെയാണ്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ പറഞ്ഞു, ഈ പറഞ്ഞ പോലെ കർമ്മയോഗം കർമ്മകാണ്ഡത്തിലൂടെ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഏതാണ് നിഷ്കാമ കർമ്മം ചെയ്ത്, പിന്നെ ജ്ഞാനയോഗം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി, പിന്നെ അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ പിന്നെ നമുക്ക് എവിടേക്ക് എത്താം? ഭക്തിയോഗത്തിലേക്ക് എത്താം എന്ന് പറഞ്ഞു. പിന്നെ മനസ്സിന്റെ 6 ശത്രുക്കളെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയാണ്? അല്ലേ, അത് പറഞ്ഞു. പിന്നെ വേറെ എന്താ പറഞ്ഞല്ലേ? യോഗരുഷുവിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ യോഗാരൂഢനെ കുറിച്ച് പറഞ്ഞു. യോഗാരുക്ഷു രണ്ടും പറഞ്ഞു അല്ലെ. യോഗാരൂഢനും പറഞ്ഞു. പിന്നെ വേറെ ഇത് യോഗ ചെയ്യാൻ വേണ്ടിട്ട് നമ്മൾ ഇരിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അതെങ്ങനെയാണ്? ഭയങ്കര വിരത്തിലുള്ളത്, തിന്നച്ചത് എന്താ പറയാ, അതെ, ഗർഭപ്പുല്ല് വിരിച്ച് മാൻതോല് വിരിച്ച് അതിന്റെ മുകളില് തുണി വിരിച്ചിട്ട്, അതായത് ഇരിപ്പിടം വസ്ത്രം വിരിച്ചിട്ടായിരിക്കണം ഇരിക്കേണ്ടതെന്നുള്ളത് പറഞ്ഞു. അത് ഭയങ്കര പൊക്കമുള്ളത് താഴ്ന്നതാവാൻ പാടില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു. വിശുദ്ധ സ്ഥലത്താണ് ഇരിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അത്രേ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത് അല്ലെ. ഇതിനേക്കാളൊക്കെ നമുക്ക് നല്ലത് എന്താണെന്നും പറഞ്ഞു. ബൃഹദാരണ്യ പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്, കലിയുഗത്തിലുള്ളവര് എങ്ങനെയാണ് ാണ് ആത്മീയ ബോധം കുറഞ്ഞവരായതുകൊണ്ട് ഇതിനേക്കാളൊക്കെ നല്ലത് നമുക്ക് ഏതാണെന്ന് പറഞ്ഞു. ഹരിനാമ സങ്കീർത്തനം പറഞ്ഞു. അത് വരെയാണ് നമ്മൾ നിർത്തിയത്. ഇനി നമുക്ക് 16-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 16.
നാത്യശ്നതസ്തു യോഗോസ്തി ന ചൈകാന്ത മനശ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, ഇപ്പൊ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ് നാം ഇതുവരെ പറഞ്ഞത്. ഇനി അർജുനനോട് ഭഗവാൻ പറയാണ്, അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. ഇനി അർജുനനോട് പറയാണ്, കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും ആരാകാൻ സാധിക്കില്ല, യോഗിയാവാൻ കഴിയില്ല. അപ്പൊ മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, എന്ത് വേണം? ഉറക്കവും ഭക്ഷണം കൂടി നിയന്ത്രിക്കണം ഭഗവാൻ ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ കർമ്മശാസ്ത്ര പ്രോക്തങ്ങളായ ഉപാസനകൾ അനുഷ്ഠിക്കും. ആവശ്യമില്ലാതെ ഉപവസിക്കുകയോ ഏറെ ഭക്ഷണം കഴിക്കുകയോ ചെയ്യില്ല. എന്തുകൊണ്ട്? അപ്പൊ പറയുന്നതാണ്, കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്ത് ചെയ്യും? ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരത്തിലുള്ള ഉപവാസങ്ങളെല്ലാം ചെയ്യും. അല്ലാതെ ആവശ്യമില്ലാത്ത ഉപവാസങ്ങളോ ഒന്നും ചെയ്യില്ല. ഏറെ ഭക്ഷണവും കഴിക്കില്ല. ഏറെ ഭക്ഷണം കഴിച്ച എന്താ പ്രശ്നം പറഞ്ഞത്? ഏറെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കത്തില് കുറെ സ്വപ്നങ്ങൾ കാണും. സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കുറെ ഉറങ്ങുകയും ചെയ്യും. അപ്പോ ഒരാള് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി പറയുന്നത്, സാധാരണ ഒരു വ്യക്തിക്ക് ദിവസത്തിൽ 6 മണിക്കൂറിലധികം ആരും ഉറങ്ങേണ്ടതില്ല എന്നാണ് അവിടെ പറയുന്നത്. ഒരു ദിവസം നമ്മൾ ഉറങ്ങേണ്ട സമയം എന്ന് പറയുന്നത് 6 മണിക്കൂറാണ്. അതിൽ കൂടുതൽ ഉറങ്ങേണ്ടതില്ല. അപ്പൊ കുറെ ഭക്ഷണം കഴിച്ചാൽ നമ്മൾ കുറെ സ്വപ്നങ്ങൾ കാണും. സ്വപ്നങ്ങൾ കാണുമ്പോൾ നമ്മൾ വീണ്ടും കുറെ ഉറങ്ങുകയും ചെയ്യും. അപ്പൊ നമ്മുടെ സമയം മുഴുവനും പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഏറെ ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല, ഏറെ ഉറങ്ങേണ്ട ആവശ്യമില്ല. 6 മണിക്കൂർ 6, 8 എന്നൊക്കെ പറയില്ല, നമ്മൾ അത്രയും ഉറങ്ങേണ്ട ആവശ്യം. അതാണ് നമ്മളൊരു ശരാശരി ഉറക്കം എന്ന് പറയുന്നത്. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗാ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ സാധിക്കും. ഇനി ആരാണോ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഈ 4 കാര്യങ്ങളിൽ നിയന്ത്രണം പാലിക്കുന്നത് അവർക്ക് എന്ത് സാധിക്കും? യോഗാ പരിശീലനത്തിലൂടെ സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കും. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം അപ്പൊ നമുക്ക് എന്ത് ആഹാരം എന്ന് പറഞ്ഞില്ല, ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി 4 കാര്യങ്ങൾ പറഞ്ഞപ്പോ ഇതില് ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കുന്ന പതിവ് കൊണ്ട് അത് നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ ആഹാരം നിയന്ത്രിക്കാന്ന് വെച്ചാൽ നമ്മൾ നാവിനെയും കൂടി നിയന്ത്രിക്കണം. അപ്പൊ അതിന് നമുക്ക് എന്ത് ചെയ്യണം? കൃഷ്ണപ്രസാദം മാത്രമേ കഴിക്കുള്ളൂ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു പതിവാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ കൃഷ്ണാവബോധ പ്രേരിതകളായ പ്രവൃത്തികൾ, കൃഷ്ണാവബോധപരം പ്രേരിതങ്ങളായിട്ടുള്ള പ്രവർത്തികൾ നിറവേറ്റുന്നതിൽ എപ്പോഴും ജാഗരൂകനായ അയാൾ അനാവശ്യമായി ഉറങ്ങുന്നത് വലിയൊരു സമയനഷ്ടമായിട്ടായിരിക്കും കരുതുന്നവ. അപ്പൊ നിദ്രയെ നമുക്ക് എന്താണ് പറയുന്നത്? അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കുറെ സമയം ഉറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അയാളുടെ സമയം നഷ്ടമായിട്ട് തോന്നും. കാരണം ആ സമയം കൂടി ആൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവത് സേവനം ചെയ്യാനായിട്ട് സാധിക്കും. ഭഗവാനുപരമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തികൾ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇതൊരു സമയനഷ്ടമായിട്ടായിരിക്കും അത് കരുതുന്നുണ്ടാവുന്നത്. പ്രവൃത്തിയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കൃഷ്ണാവബോധമാർന്ന ഒരാൾ കൃഷ്ണന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തികളിലാണ് ഏർപ്പെടുക. കൃഷ്ണാവബോധത്തിൽ വന്നിരിക്കുന്ന വ്യക്തി എന്ത് ചെയ്യും? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കാൻ, അഭിഷ്ടങ്ങൾ നിറവേറ്റാനാണ് ശ്രമിക്കുന്നത്. അപ്പോ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ദുഃഖങ്ങൾ അകറ്റാനായിട്ട്, എല്ലാ യോഗാ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങൾ അകറ്റാനായിട്ട് നമുക്ക്, അതായത് കൃഷ്ണാവബോധത്തിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് സാധിക്കുന്ന ഒരു കാര്യമാണിത്. യഥാ വിനിയതം ചിത്തം ആത്മന്യാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാൾ യോഗായുക്തൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ യോഗാനുഷ്ഠാനം ചെയ്യുന്നതിലൂടെ അയാൾക്ക് എന്ത് സാധിക്കാണ്? മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനായിട്ട്, മനസ്സിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനും അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യാനും ആ വ്യക്തിക്ക് സാധിക്കും. മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനും അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യാനും ഈ യോഗ അനുഷ്ഠാനം കൊണ്ട് ഒരു വ്യക്തിക്ക് സാധിക്കും. അങ്ങനെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വെടിഞ്ഞിട്ടുള്ള ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്ത് ഭൗതികമായ ആഗ്രഹങ്ങളെല്ലാം ഇല്ലാത്ത വ്യക്തിയെ യോഗായുക്തൻ എന്ന് നമുക്ക്
പറയാനായിട്ട് സാധിക്കും. അതാണ് യോഗായുക്തൻ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളും മനസ്സും എപ്പോഴും സ്വപ്രവർത്തികളിൽ വ്യാപൃതമാക്കാൻ ശ്രമിക്കും. വെറും പരിത്യാഗം പ്രായോഗികമല്ല. അപ്പൊ ഇത്തരത്തിലുള്ള വ്യക്തികൾ എന്ത് ചെയ്യും? ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം എപ്പോഴും സ്വപ്രവർത്തികൾ സാധാരണ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങളും മനസ്സും എപ്പോഴും സ്വന്തം പ്രവർത്തികൾ വ്യാപൃതമാക്കാൻ ശ്രമിക്കും. വെറും പരിത്യാഗം പ്രായോഗികമല്ല. അപ്പൊ അതിനാൽ സാമാന്യ ജനങ്ങൾക്ക്, വിശേഷിച്ചും സന്യാസ ജീവിതം സ്വീകരിക്കാത്തവർക്ക്, ഇപ്പൊ നമ്മള് ഇന്ദ്രിയങ്ങളുടെയും അതുപോലെ തന്നെ മനസ്സിന്റെ പ്രത്യേകത എന്താണ്? അതെപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഒരു സമയം പോലും അതിന് വെറുതെ ഇരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിനെ നമുക്ക് നിയന്ത്രിക്കാന്ന് പറയുന്നത് വെറുതെ പരിത്യാഗം നമുക്ക് പ്രായോഗികമായിട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പൊ സാധാരണ ജനങ്ങള്, അതായത് സന്യാസം സ്വീകരിക്കാത്ത സാധാരണ വ്യക്തികൾ എന്താ ചെയ്യേണ്ടത്? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ വൃത്തിയിൽ വ്യാപരിപ്പിക്കുക. ഭഗവാനുമായി ബന്ധപ്പെട്ട പ്രവർത്തികളിൽ വ്യാപരിപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് സാധിക്കും? നമുക്കത് പൂർണ്ണമായിട്ടും ആധ്യാത്മിക നേട്ടത്തിനുള്ള ഒരു പ്രക്രിയയാണ് ഈ പറഞ്ഞത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇതിനെയാണ് ഭഗവത്ഗീത യുക്തം എന്ന് പറയുന്നത്. ഉദാഹരണം നമുക്ക് അംബരീഷ് മഹാരാജാവിനെ പറയാം. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങള് നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു അതീന്ദ്രിയമായ പ്രവൃത്തിയിലാണ് നമ്മൾ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ചിരിക്കുന്നതെന്ന് പറയാം. ഈ പ്രക്രിയ നമുക്ക് എന്ത് പറയാം? യുക്തം എന്ന് പറയാൻ സാധിക്കും. യഥാ ദീപോ നിവാതസ്ഥോ നെഗതേ സോപമാമസ്മൃതഃ യോഗിനോ ധ്യതചിത്തസ്യ യുഞ്ജതോ യോഗ ആത്മനഃ. സ്വസ്ഥനായി ഭഗവത് ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ കൃഷ്ണഭക്തൻ കാറ്റ് കടക്കാത്ത സ്ഥലത്ത് വെച്ച് ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. അപ്പൊ ഒരു വ്യക്തി യോഗി, അതായത് സ്വസ്ഥനായിട്ട് ഭഗവാന്റെ ധ്യാനത്തിൽ നിരന്തരം മുഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു യഥാർത്ഥ കൃഷ്ണഭക്തൻ. അപ്പൊ ഭഗവത് ധ്യാനത്തിൽ ഇരിക്കുകയാണ്, നിരന്തരം മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും എന്ന് പറയുന്നത്? കാറ്റ് കടക്കാത്ത സ്ഥലത്ത് വെച്ച് ദീപനാളം പോലെ. കാറ്റില്ലാത്തടത്ത് ഒരു ദീപനാളം വെച്ച് അത് ഇങ്ങനെ നേരെ കത്തിക്കൊണ്ടേയിരിക്കും, ഒരു തടസ്സങ്ങളും ഇല്ലാതെ. അതേപോലെ ആയിരിക്കും എങ്ങനെ ഒരു കൃഷ്ണഭക്തൻ, ഒരു യഥാർത്ഥ ഭക്തൻ, ഭഗവാനിൽ സ്വസ്ഥമായിട്ട് ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൃഷ്ണഭക്തൻ അങ്ങനെയായിരിക്കും. കാറ്റ് കടക്കാത്ത സ്ഥലത്ത് വെച്ച് ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും ആര്? ആ കൃഷ്ണഭക്തൻ, ആ ഭക്തൻ എന്ന് പറയുന്നത്. വേറെ ഒന്നിനെ കുറിച്ചും ഇല്ല ചിന്ത, മനസ്സ് വേറെ ഒന്നിലും പോകുന്നില്ല, ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് മാത്രം ഇരിക്കുകയാണ് അദ്ദേഹം. യത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗ സേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി സുഖമാത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്രാന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ യം ലബ്ധാ ചാപരം ലാഭം മന്യതേ നാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യതേ തം വിദ്യ ദുഃഖ സംയോഗം വിയോഗം യോഗ സഞ്ചിതം. അപ്പൊ ഇനി ഇവിടെ സമാധിയെ കുറിച്ച് പറയണം. അപ്പൊ നമ്മൾ അഷ്ടാംഗയോഗയുടെ ഏറ്റവും ലാസ്റ്റ് ആണ് എന്ത് വരുന്നത്? സമാധി. ഏറ്റവും ടോപ്പിൽ വരുന്നത് യമ, നിയമാസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ആ സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് പറയാണ് ഇവിടെ. സമാധി എന്ന പരിപൂർണ അവസ്ഥയില് മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്ന് തികച്ചും പിന്മാറിയിരിക്കും. അപ്പൊ ഈ യോഗാനുഷ്ഠാനത്തിലൂടെ ഈ മനസ്സ് എങ്ങനെയാണ്? ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറിയിട്ടുണ്ടാവും. പിന്നെ നിർമ്മലമായ മനസ്സുകൊണ്ട് ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പൂർണ്ണാവസ്ഥയിൽ സ്വാഭാവികമായിരിക്കും. അപ്പൊ നമ്മള് മനസ്സുകൊണ്ട് നമ്മൾ എങ്ങനെയായിട്ടുണ്ടാവും? ഈ പറഞ്ഞ പ്രവർത്തികളിൽ നിന്നൊക്കെ നമ്മൾ പിന്മാറിയിട്ടുണ്ടാവും. ഭൗതികമായിട്ടുള്ള പ്രവർത്തികളിൽ നിന്നെല്ലാം പിന്മാറി പിന്നെ മനസ്സുകൊണ്ട് ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവുണ്ടായിരിക്കും. ആത്മാവിൽ രമിക്കുന്നവനായിരിക്കും. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? ഈ സമാധിയിലെത്തുമ്പോ നമുക്ക് ആത്മാവിൽ രമിക്കാനായിട്ട്, സ്വയം ആനന്ദം അനുഭവിക്കാനായിട്ട് കഴിയുന്ന ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവും നമ്മള്. മാത്രമല്ല ഈ അതീന്ദ്രിയ സുഖം ദിവ്യേന്ദ്രിയങ്ങൾക്കാണ്. ഈ പറഞ്ഞ അളവറ്റ അതീന്ദ്രിയ സുഖമായിരിക്കും ആർക്ക് അനുഭവപ്പെടുന്നത്? ഈ ഇന്ദ്രിയങ്ങൾക്ക്, ദിവ്യേന്ദ്രിയങ്ങൾക്ക് അനുഭവപ്പെടുന്നതും. ഇതിലെത്തി കഴിയുമ്പോൾ അയാൾക്ക് ഒരിക്കലും പിന്നെ സത്യത്തിൽ നിന്ന് പിന്മാറേണ്ടി വരുന്നില്ല, ചലിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇതിനേക്കാളും വലിയൊരു നേട്ടം ഇല്ല എന്നുള്ളത് ആ വ്യക്തിക്ക് ബോധ്യപ്പെടുകയും ഏതൊരു ആപത്ഘട്ടത്തിലും പിന്നെ ആ വ്യക്തിക്ക് എന്തുണ്ടാവുന്നില്ല?
ശുദ്ധനാകുന്നില്ല, ഒരു ഉണ്ടാവുന്നില്ല. ഭൗതികമായിട്ടുള്ള ബന്ധനത്തിൽ നിന്നുളവാകുന്ന ക്ലേശങ്ങളിൽ നിന്നും അയാള് യഥാർത്ഥത്തിലുള്ള മോചനം നേടിയിട്ടുണ്ടാവും. സമാധി സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാല് ഒന്ന് ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും, ആ പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല ഒരു പൂർണ്ണ അവസ്ഥയിൽ നമുക്ക് എത്തി എന്നുള്ളത് മനസ്സിലാക്കാനും ഇതിനേക്കാളും വലിയൊരു നേട്ടമില്ല എന്നുള്ളത് ബോധ്യപ്പെടുകയും ചെയ്യും. ഈ ഒരു ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തി ഒരിക്കലും ക്ഷുബ്ധനാകുന്നില്ല, എല്ലാ ക്ലേശങ്ങളിൽ നിന്നും മുക്തനുമായിരിക്കും ആ വ്യക്തി. പിന്നെ ഭൗതികമായിട്ടുള്ള യാതൊരു പ്രവർത്തികളെയും കുറിച്ച് ചിന്തിക്കുന്നില്ല, അതിൽ നിന്നൊക്കെ പിന്മാറിയിട്ടായിരിക്കും. പിന്നെ ആത്മാവിൽ ആനന്ദം കൊള്ളുന്നവനുമായിരിക്കും ആര് ഈ സ്റ്റേജിലെത്തിയെത്തി പൂർണ്ണ അവസ്ഥയിൽ സ്വാഭാവികമായിട്ടും ആനന്ദം കിട്ടുന്ന വ്യക്തിയായിരിക്കും. ഭൗതികയിൽ നിന്നുള്ള വിരാമം അഥവാ നിർവാണത്തിന് ശേഷം കൃഷ്ണാവബോധം എന്നറിയപ്പെടുന്ന ആധ്യാത്മികമായ ഭഗവത് സേവനത്തിൽ തുടരുന്നു. അപ്പൊ ഈ ഭൗതികത്തിൽ നിന്ന് വിരാമം അല്ലെങ്കിൽ നിർവാണത്തിന് ശേഷം എന്താണ് കൃഷ്ണാവബോധം എന്നറിയപ്പെടുന്ന ആധ്യാത്മികമായ ഭഗവത് സേവനത്തില് മുഴുകുന്നു. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും ഈ പറഞ്ഞിട്ടുള്ള പൂർണ്ണത ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ സമാധിയിൽ എത്തുമ്പോഴാണ് പറഞ്ഞത്, അതായത് പരിപൂർണതയിൽ എത്താൻ സാധിക്കുമ്പോൾ. ഇങ്ങനെ പരിപൂർണതയിൽ എത്തുമ്പോൾ കുറെ സ്റ്റേജസിൽ കൂടെ കടന്നാണ് ആ യോഗി എവിടെ എത്തുന്നത്, ഒരു യോഗിയായിട്ട് മാറുന്നത്. ഈ പറഞ്ഞ പോലെ സിദ്ധികളൊക്കെ. അപ്പൊ യോഗിയാവുമ്പോ എന്താണ്, കുറെ സിദ്ധികളും കൂടി കൈവരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. യോഗാസിദ്ധികൾ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് വരുമ്പോ നമുക്ക് ശരീരം ചെറുതാക്കാൻ സാധിക്കും, വലുതാക്കാൻ സാധിക്കും, ഭാരമില്ലാതാക്കാൻ സാധിക്കും. പിന്നെ കുറെ അങ്ങനെ സിദ്ധികളൊക്കെ നമുക്ക് കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ യോഗിക്ക് ഇങ്ങനെ സിദ്ധികളൊക്കെ വരുമ്പോ ആ യോഗി അറിയാതെ തന്നെ അത് മറ്റുള്ളവർക്ക് കാഴ്ചവേലയ്ക്ക് വെക്കാന്ന് വിചാരിക്കും. അതായത് മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അവരുടെ മുന്നിൽ അത് പ്രകടിപ്പിക്കാനായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ യോഗിയുടെ ലക്ഷ്യം മാറിപ്പോകും. അവിടെ എല്ലാവരും പ്രശംസിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് വരാം, അതിലേക്ക് മൈൻഡ് മാറിപ്പോയി കഴിഞ്ഞാൽ അപ്പൊ പിന്നെ ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല, പൂർണ്ണത നേടാനായിട്ട് സാധിക്കില്ല. അതായത് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങള്, ഇതിന്റെ ബൈ പ്രോഡക്റ്റ് എന്ന് അറിയാലോ, ഉപോൽപ്പന്നങ്ങൾ പറഞ്ഞപ്പോ നാമം ജപിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് സമാധാനം കിട്ടുമെന്ന് പറഞ്ഞു. നാമം ജപിക്കുന്നു, പക്ഷെ സമാധാനം നമുക്ക് തന്നെത്താനെ വരുന്നതാണത്. നമുക്ക് ഒരു അച്ചടക്കം വരുന്നു, അതൊക്കെ തന്നെത്താനെ വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതേപോലെ തന്നെ ഈ യോഗി പറഞ്ഞ പോലെ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ യോഗിക്ക് എന്ത് സംഭവിക്കും, അതില് കുറെ സിദ്ധികൾ കൈവരിക്കാൻ സാധിക്കും. അപ്പൊ ആ സിദ്ധികള് ഈ അഭ്യാസ മുറകള് അല്ലെങ്കിൽ ഇതൊക്കെ സാധാരണക്കാർക്ക് പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കാം, നമ്മൾ അവരുടെ പ്രശംസയിലൊക്കെ നമ്മൾ ആസക്തരാകും. നമ്മള് സ്വാഭാവികമായിട്ടും നമ്മുടെ ലക്ഷ്യം വിട്ടുപോകും. നമ്മുടെ ലക്ഷ്യം എന്തായിരുന്നു, നമ്മള് ഭഗവാനിലേക്ക് എത്താന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിന്റെ ലക്ഷ്യം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ ലക്ഷ്യം പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാവില്ല, പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. സാനിശ്ചയേന യോക്തവ്യോ യോഗോ നിർവിണ്ണ ചേതസ സങ്കൽപ്പ പ്രഭവാൻ കാമാ ത്യക്ത സർവാന ശേഷതഃ മനസൈവേന്ദ്രിയ ഗ്രാമം വിനിയമ്യാസമന്തതഃ. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടാം. അപ്പൊ യോഗ പരിശീലനത്തിൽ ഏർപ്പെടണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ദൃഢനിശ്ചയം ഉണ്ടാവണം, വിശ്വാസം ഉണ്ടാവണം. മനസ്സിൽ തോന്നിയ ഭൗതികമായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കണം. അപ്പൊ മനസ്സിൽ തോന്നിയിട്ടുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനായിട്ടും ഈ യോഗ പരിശീലനത്തിൽ ഏർപ്പെടാനും വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ യോഗ പരിശീലനത്തിൽ ഏർപ്പെടുന്നതൊക്കെ ചെയ്യുന്നത്. യോഗി ദൃഢവ്രതനായ പരിശീലകന് വിജയം തീർച്ചയമാണ്. അപ്പൊ ഇത് സ്ഥിരനിശ്ചയത്തോടെ ചെയ്തു പോകുന്ന വ്യക്തിക്ക് ഉറപ്പായിട്ട് എന്തുണ്ടാകും, വിജയം ഉണ്ടാവും. അപ്പൊ അതിന് നമ്മൾ മാതൃകയാക്കേണ്ടത് ആരെയാണ്, കുരുവിയുടെ കഥയാണ് പറയുന്നത് ഇവിടെ. കുരുവി ദൃഢനിശ്ചയം കൊണ്ട് കടലിൽ നഷ്ടപ്പെട്ട മുട്ട തിരിച്ചു കിട്ടിയ കുരുവിയുടെ കഥയാണ് ഇവിടെ ദൃഢനിശ്ചയത്തിന്റെ ഉദാഹരണം പറയുന്നത്. അതായത് ഒരു കുരുവി മുട്ടയിടും, കരയിൽ മുട്ടയിടും, പക്ഷെ കടലിലെ തിരമാല വന്നിട്ട് ആ മുട്ട കടലെടുത്ത് പോകും. അപ്പൊ ഈ കുരുവിക്ക് പ്രയാസമായിട്ട് ആ കുരുവി മുട്ട തിരിച്ച് ചോദിക്കുമ്പോൾ കടലിൽ നിന്ന് മുട്ട കിട്ടില്ല. അങ്ങനെ സഹായം കുറെ പേരോട് ചോദിക്കുക, ആരും സഹായിക്കില്ല, എല്ലാവരും കുരുവിയെ പരിഹസിക്കുക ചെയ്യുന്നത്. അങ്ങനെ കുരുവി ദൃഢനിശ്ചയം എടുക്കാണ്, ഞാൻ ആ കടലിലെ വെള്ളം വറ്റിച്ചിട്ടാലും ഞാൻ ആ മുട്ട തിരികെ എടുക്കുന്നു. അങ്ങനെ ആ കൊക്കിൽ എത്ര വെള്ളം പറ്റും കൊള്ളാനായിട്ട്, പക്ഷെ ആ വെള്ളം വെള്ളം എടുക്കും, കരയിൽ കൊണ്ടൊഴിക്കുക, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇത് കണ്ടിട്ട് ഗരുഡന് പാവം തോന്നിയിട്ട് ഗരുഡൻ എന്ത് ചെയ്യാണ്, കുരുവിയെ സഹായിക്കാനായിട്ട് വരാണ്. അപ്പോ
ഗരുഡൻ സഹായിക്കാൻ വന്നപ്പോ കടലിന് മനസ്സിലായി താൻ എന്തായാലും തോറ്റു പോകുന്നുള്ളത് അല്ലെ. അപ്പൊ ഗരുഡന് ആ കുരുവിക്ക് ആ മുട്ടകൾ തിരിച്ചു കൊടുക്കാണ് കടല്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആ നമ്മുടെ ദൃഢനിശ്ചയം, നമ്മൾ അത്രയും ദൃഢനിശ്ചയത്തോടെ നമ്മളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാൻ അവിടെ ആരുണ്ടാവും? ഭഗവാൻ ഉണ്ടാവും നമുക്കവിടെ. അപ്പൊ ഒരു ഭഗവാൻ തീർച്ചയായിട്ടും നമുക്ക് സഹായത്തിനുണ്ടാവും. അപ്പൊ യോഗാനുഷ്ഠാനം വിശേഷിച്ച് കൃഷ്ണാവബോധത്തോടെയാണ് ഭക്തിയോഗം കൃഷ്ണാവബോധത്തിലുള്ള ഭക്തിയോഗം പ്രയാസമാണെന്ന് തോന്നാം. പക്ഷെ ദൃഢനിശ്ചയത്തോടു കൂടി പ്രവർത്തനങ്ങൾ തുടർന്നു പോരുമ്പോൾ ഭഗവാൻ തീർച്ചയായ ഭക്തനെ സഹായിക്കും. സ്വയം സഹായിക്കുന്നവനാണ് ഈശ്വര സഹായം ലഭിക്കുക. അപ്പൊ നമ്മൾ ഈ കുരുവിയുടെ കഥ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവിടെ ആരുടെ സഹായം നമുക്ക് വരും? ഭഗവാന്റെ സഹായം വരും. നമുക്ക് എന്താ വേണ്ടത്? ദൃഢനിശ്ചയത്തോടു കൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. എത്ര പ്രയാസമുള്ള കാര്യമാണെങ്കിലും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങള് നമ്മളത് ദൃഢനിശ്ചയത്തോടെ ചെയ്യാന്നുള്ളത് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവിടെ ആരുടെ സഹായം ഉണ്ടാവും? ഭഗവാന്റെ സഹായം നമുക്കുണ്ടാവും. ശനൈ ശനൈ രൂപപരമേ ധൃതീഗൃഹീതയാ ആത്മസംസ്ഥം മനാ കൃത്വാ ന കിം ജാതതി ചിന്തയേത്. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക. വേറൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കണം. അപ്പൊ പടിപടിയായിട്ട് നമുക്ക് എന്ത് സാധിക്കും? ഉയരാനായിട്ട് സാധിക്കും. അതിന് ആരുടെ സഹായം വേണം? ബുദ്ധിയുടെ സഹായത്താലാണ് നമ്മൾ സമാധിസ്ഥനാകേണ്ടത്. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കണം. മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ എന്തിനെ കുറിച്ച് മാത്രം ചിന്തിക്കണം? ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക. അതായത് മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവിൽ ഉറപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ ദൃഢവിശ്വാസം കൊണ്ട് ബുദ്ധി ഉപയോഗിച്ച് നമ്മളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കണം. നമ്മൾ അപ്പൊ അതിനു വേണ്ടി വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കാതെ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കാതെ അതിൽ നിന്നെല്ലാം പിൻവലിച്ച് നമ്മൾ എന്തിൽ വേണം ഉറപ്പിക്കാനായിട്ട്? ബുദ്ധി നമ്മള് എന്ത് ചെയ്യണം? ആത്മാവില് ഉറപ്പിക്കണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുകയാണ് നമ്മളവിടെ ചെയ്യേണ്ടത്. നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുന്നതിന് നമുക്ക് എന്ത് പറയാം? പ്രത്യാഹാരം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ദൃഢവിശ്വാസം കൊണ്ട് നമുക്കത് പതുക്കെ അതിനെ പിൻവലിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ അതിനെ നമുക്ക് പ്രത്യാഹാരം എന്ന് പറയാനായിട്ട് സാധിക്കും. യഥോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമൈതം ആത്മന്യേവാവശംന്യേത്. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിന് അധീനമാക്കിക്കൊള്ളണം. അപ്പൊ ഈ മനസ്സ് എന്ന് പറയുന്നത് സ്വഭാവം കൊണ്ട് തന്നെ ചഞ്ചലമായിട്ടുള്ളതാണ്. അതൊരിക്കലും എന്തല്ല? സ്ഥിരമായിട്ടിരിക്കുന്നതല്ല, ചഞ്ചലമായിട്ടുള്ളതാണ് മനസ്സ്. അപ്പൊ ഈ സ്വഭാവം കൊണ്ട് തന്നെ ചഞ്ചലമായ മനസ്സ് എവിടെയെല്ലാം അലഞ്ഞു നടക്കോ അതിനെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നിന്നെല്ലാം അതിനെ പിൻവലിച്ച് ആത്മാവിന് അധീനനാക്കി മാറ്റണം. നമ്മൾ ആത്മാവിന് അധീനനാക്കിയിട്ട് കൊണ്ടുവരണം. ആത്മാവിന്റെ നിയന്ത്രണത്തിലായിരിക്കണം ആര് പ്രവർത്തിക്കേണ്ടത്? മനസ്സ് പ്രവർത്തിക്കേണ്ടത്. അപ്പൊ അതിന് സ്വഭാവേന ചപലവും ചഞ്ചലവുമായിട്ടുള്ള മനസ്സിനെ നമ്മള് പിൻവലിച്ച് അതിനെ ആത്മാവിന് അധീനനാക്കി മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഒരിടത്തും ഉറയ്ക്കാത്തതും ഇളകിക്കൊണ്ടിരിക്കുന്നതുമാണ് മനസ്സ്. മനസ്സെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒരിടത്തും ഉറയ്ക്കുന്നില്ല, ഇളകിക്കൊണ്ടിരിക്കുന്നില്ല. അപ്പൊ ആത്മജ്ഞാനം നേടിയൊരു യോഗി എന്താ ചെയ്യേണ്ടത്? മനസ്സിനെ നിയന്ത്രിക്കാനാണ് ശ്രമിക്കേണ്ടത്. മനസ്സ് അയാളെ നിയന്ത്രിക്കാനുള്ള അവസരം കൊടുക്കാതെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. അപ്പോഴാണ് മനസ്സ് എന്താവുന്നത്? നമ്മുടെ മിത്രമായിട്ട് മാറുന്നത്. അങ്ങനെ നമുക്ക് മനസ്സിനെയും അതുവഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഗോസ്വാമി എന്ന് പറയാനായിട്ട് സാധിക്കും. മനസ്സിനെ നിയന്ത്രിക്കുന്നു, അതുവഴി നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഗോസ്വാമി. അത് സാധിക്കാത്തവൻ ആരാണ്? ഗോദാസൻ എന്നാണ് അറിയപ്പെടുന്നത്. അത് സാധിക്കാത്ത വ്യക്തിയെ ഗോദാസൻ എന്ന് പറയും. ഇന്ദ്രിയങ്ങളുടെ നാഥനാണെങ്കിൽ ഗോസ്വാമിയും ഇന്ദ്രിയങ്ങളുടെ ദാസനാണെങ്കിൽ ഗോദാസൻ എന്നും പറയുന്നു. പ്രശാന്ത മനസം ഹേന്യം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതാമ കൽമഷം. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയാനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണത്തിൽ നിന്നും മുക്തനായിരിക്കും. അങ്ങനെ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗിക്ക് എന്താണ്? അതീന്ദ്രിയാനന്ദത്തിന്റെ പരമകാഷ്ഠയിൽ എത്താനായിട്ട് ആ യോഗിക്ക് സാധിക്കും. അപ്പൊ ആ വ്യക്തി എന്താവും? രജോ ഗുണത്തിന് അതീതനായിട്ട് മാറിയിട്ടുണ്ടാവും. ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ആനന്ദത്തിന്റെ ആ പരമകാഷ്ഠയിൽ എത്താന്ന് പറഞ്ഞാല് ഈ ഗുണങ്ങളിൽ നിന്നും മോചനം ആർക്ക് നേടിയിട്ടുണ്ടാവും? ആ വ്യക്തി നേടിയിട്ടുണ്ടാവും. താൻ ഭഗവാനുമായിട്ട് പരമപുരുഷനുമായ ഭഗവാനുമായിട്ട് ഗുണത്തിൽ ഒന്നാണെന്നും ആ യോഗിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ പൂർവ്വ കർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും ആ വ്യക്തി എങ്ങനെയായിരിക്കും? മുക്തനായിരിക്കും.
അപ്പൊ ആ വ്യക്തി ഗുണങ്ങൾക്ക് അതീതനായിട്ടുണ്ടാവും, പരമകാഷ്ഠയിൽ ഉറച്ച അതീന്ദ്രിയമായ അതീന്ദ്രിയ ആനന്ദത്തിന്റെ അനുഭൂതി അനുഭവിക്കുന്നുണ്ടാകും. ഗുണത്തില് ഭഗവാനുമായിട്ട് തുല്യനാണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നെല്ലാം മുക്തനുമായിരിക്കും ആര്? ആ യോഗി. ബ്രഹ്മഭൂതം എന്ന വാക്കിവിടെ ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞ് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ ബ്രഹ്മഭൂതം എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മഭൂതം എന്ന് വെച്ചാൽ എന്താണ്? ഭൗതികമായ മാലിന്യങ്ങളെല്ലാം മാറി നമുക്ക് ഭൗതികമായ ചിന്തകളൊന്നുമില്ല. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാമം, മതം, ക്രോധം അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. അതൊക്കെ മാറി ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയണം. അപ്പൊ ഭൗതികമായിട്ടുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതായി നമ്മളെ. യുഞ്ചന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മ സംസ്പർശം അത്യന്തം സുഖമശ്നുതേ. അപ്രകാരം നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗാനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നത അവസ്ഥയിലെത്തുന്നു. അപ്പൊ അപ്രകാരം നിയന്ത്രിതനായിട്ടുള്ള യോഗി ചെയ്യാണ് സദാ യോഗനിഷ്ഠനായിട്ട്. ഈ യോഗി സദാ യോഗാനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്താൻ സാധിക്കും. അങ്ങനെ ആ യോഗിക്ക് എന്ത് സാധിക്കാണ്? യോഗാനിഷ്ഠനായിക്കൊണ്ട് ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളെല്ലാം മാറി, അതായത് ബ്രഹ്മഭൂത അവസ്ഥയിലെത്തിയ യോഗി. ഇവിടെ ബ്രഹ്മഭൂതത്തിന് എന്താ പറഞ്ഞത്? ബ്രഹ്മസ്പർശം എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ബ്രഹ്മസ്പർശ അവസ്ഥയിലെത്തിയ യോഗി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നത അവസ്ഥയിലെത്തും. അപ്പൊ ആ ഭഗവാന് സേവനം ചെയ്തിട്ടുള്ള പരമാനന്ദത്തിന്റെ അത്യുന്നത അവസ്ഥയിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞത് ബ്രഹ്മഭൂതം എന്നാ പറഞ്ഞല്ലേ? ബ്രഹ്മഭൂതം ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞ് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായി ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നതിന് ബ്രഹ്മഭൂതം എന്ന് പറഞ്ഞു. ഈ ശ്ലോകത്തിൽ പറഞ്ഞത് ബ്രഹ്മസ്പർശം അത്യന്തം സുഖമശ്നുത എന്ന് പറഞ്ഞത്. ഇവിടെ ബ്രഹ്മസ്പർശം എന്ന് വെച്ചാല് ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മസ്പർശം എന്ന് പറഞ്ഞാലും ഭഗവാന്റെ അതീന്ദ്രിയമായ ഭക്തിയുടെ സേവനത്തിൽ നിൽക്കുക. അപ്പൊ അങ്ങനെ ഭഗവാനുമായിട്ട് സമ്പർക്കം പുലർത്തുന്നതിന് നമുക്ക് എന്ത് പറയാം? ബ്രഹ്മസ്പർശം എന്ന് പറയാം. രണ്ടും ഒന്ന് തന്നെയാണ്. ബ്രഹ്മഭൂതവും ബ്രഹ്മസ്പർശവും സെയിം തന്നെയാണ്. ഭഗവാനുമായിട്ട് അതീന്ദ്രിയമായിട്ട് ഭക്തിയുടെ സേവനം ചെയ്ത് പോകുന്ന ഒരു കണക്ഷൻ. ബ്രഹ്മഭൂതാസ്തമാത്മാനം സർവ ഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. ഒരു യഥാർത്ഥ യോഗി സർവ്വജീവികളിലും എന്നെ കാണുന്നു, അയാൾ സർവ്വജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. അപ്പൊ യഥാർത്ഥ ഒരു യോഗിക്ക് എന്ത് സാധിക്കും? എല്ലാ ജീവാത്മാക്കളിലും എന്നെ കാണാൻ സാധിക്കും. എല്ലാ ജീവാത്മാക്കളിലും എന്നെ കാണാനും എന്നിലെല്ലാ ജീവാത്മാക്കളെയും കാണാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ആ വ്യക്തിക്ക് പരമപുരുഷനായ എന്നെ എവിടെയും കാണാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാറ്റിലും എന്നെ കാണാൻ സാധിക്കും, എന്നില് എല്ലാവരെയും കാണാനായിട്ട് സാധിക്കും. ആർക്ക്? ഒരു യഥാർത്ഥ യോഗിക്ക്. അപ്പൊ എല്ലാവരിലും കുടികൊള്ളുന്ന ആ പരമാത്മാവായിട്ടുള്ള ഭഗവാനെ ആർക്ക് കാണാൻ സാധിക്കും? കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തിക്ക് കാണാനായിട്ട് സാധിക്കും. ഈശ്വര സർവഭൂതാനം ഹൃദയചാർജുന തിഷ്ഠതി. അപ്പൊ എല്ലാവരും ഈ ഭിന്ന സ്വഭാവങ്ങളായിട്ടുള്ള എല്ലാ മക്കൾ ഇപ്പൊ ഒരു അമ്മയ്ക്ക് പല സ്വഭാവത്തിലുള്ള മക്കളുണ്ടെങ്കിലും എല്ലാവരോടും ഒരേപോലെയായിരിക്കും പെരുമാറുന്നതും എല്ലാവരെയും ഒരേപോലെ കാണാനുമായി അമ്മയ്ക്ക് സാധിക്കുന്നത് പോലെ തന്നെയാണ് ഭഗവാൻ സർവഭൂതങ്ങളോടും ഭഗവാൻ പെരുമാറുന്നത്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. എല്ലാവരിലും ഭഗവാൻ ഉണ്ട്, ഭഗവാനിൽ എല്ലാവരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതാർക്ക് അറിയാനായിട്ട് സാധിക്കും? ഈ അവസ്ഥയിൽ എത്തുന്ന വ്യക്തികൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ടും അവർക്ക് സാധിക്കുകയും ചെയ്യും. യോമാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സച്ചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. അപ്പൊ എല്ലാവരും ഞാനുണ്ട്, എല്ലാറ്റിലും ഞാനുണ്ട്, എല്ലാവരും എന്നിലുമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്ക് ഒരിക്കലും ഞാൻ നഷ്ടപ്പെട്ടു പോകുന്നില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പൊ എല്ലാറ്റിലും ഞാനുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പൊ എല്ലാവിടും ഭഗവാൻ ഉണ്ടെന്ന് അറിയാം. കാരണം ഭഗവാൻ സർവ്വചരാചരങ്ങളിലും ഭഗവാൻ ഉണ്ട്. എല്ലാത്തിന്റെ നിയന്താവ് ഭഗവാനാണ്. എല്ലാതും ഭഗവാന്റെ അംശമാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും അവൻ ആരും നഷ്ടപ്പെടുന്നില്ല, ഭഗവാൻ ഒരിക്കലും നഷ്ടപ്പെടില്ല, ഭഗവാന് അവനും നഷ്ടപ്പെടുന്നില്ല. ആത്മസാക്ഷാത്കാരത്തെക്കാൾ ശ്രേഷ്ഠമായ കൃഷ്ണാവബോധം
ബോധത്തിന്റെ ഈ നിലയിൽ കൃഷ്ണൻ ഭക്തന്റെ സർവസ്വമായി തീരുകയും കൃഷ്ണപ്രേമത്തിൽ ഭക്തൻ പൂർണ്ണത നേടുകയും ചെയ്യുന്നു. ഈ വിധത്തിൽ അയാൾ കൃഷ്ണനോട് ഏകീഭവിക്കുന്നു. അങ്ങനെ ഭഗവാനും ഭക്തനുമായി അടുത്ത ബന്ധമുണ്ടാകും. അങ്ങനെ ഇത്രയും ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഭക്തൻ ഭഗവാനും ആ ഭക്തനും എന്താ പറയുന്നത്, ആ ഭക്തൻ കൃഷ്ണനോട് ഏകീഭവിക്കും. അങ്ങനെ ഭഗവാനും ഭക്തനുമായിട്ട് ഒരടുത്ത ബന്ധം ഉണ്ടാവും. അപ്പൊ ഭഗവാനിൽ ഏകീഭവിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ ലയിക്കുക എന്നല്ല അർത്ഥാക്കുന്നത്. ഭക്തന്മാരെ ഭഗവാനിൽ ഏകീഭവിക്കുക എന്ന് പറഞ്ഞെങ്കിൽ ഭഗവാന്റെ അടുത്തേക്ക് പോകാന്നാണ് ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ അടുത്ത് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാന്നാണ് പറയുന്നത് ഭക്തന്മാര്. അല്ലാതെ ബ്രഹ്മത്തിലാണ് എന്ത് ലയിക്കുന്നത്, ഭഗവാനിൽ ലയിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭക്തന്മാര് ഭഗവാനിൽ ലയിക്കുന്ന പറഞ്ഞാൽ ഭഗവാനിൽ ലയിക്കുകയല്ല ചെയ്യണത്, ഭഗവാന്റെ സന്തത സഹചാരിയായിട്ട് ഇരിക്കാൻ സാധിക്കുക എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് സാധിക്കുന്നത്? ഭഗവാൻ സർവസ്വമായിട്ട് കരുതി കൃഷ്ണപ്രേമത്തില് പൂർണ്ണമായിട്ടിരിക്കുന്നവർക്ക് ആ ഒരു അവസ്ഥയിലെത്താനായിട്ട് സാധിക്കും. സർവഭൂതാസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിതഃ സർവഥാ വർത്തമാനോപി സാ യോഗി മയി വർത്തതേ. ഞാനും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പൊ പരമാത്മാവായിട്ടുള്ളതും ഭഗവാൻ എന്ന് പറയുന്നതും രണ്ടും ഒന്ന് തന്നെയാണ്. കാരണം പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? ഭഗവാൻ തന്നെയാണ് ഇരിക്കുന്നത്. അത് മനസ്സിലാക്കുന്ന യോഗി എന്ത് ചെയ്യും? പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ ആ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കും. കാരണം ഈ പരമാത്മാവ് എന്ന് പറയുന്നതും ചതുർഭുജധാരിയായിട്ടുള്ള ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയ ഈ പരമാത്മാവ് അല്ലെങ്കിൽ നാരായണ രൂപത്തിലുള്ള പരമാത്മാവ് ഞാൻ തന്നെയാണ്, കൃഷ്ണൻ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നവൻ ഏത് സന്ദർഭത്തിലും ആരിൽ തന്നെ ജീവിക്കുന്നു? ഭഗവാനിൽ തന്നെ ജീവിക്കുന്നു. യോഗാചര്യയിലെ സമാധിയുടെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ആ യോഗാചര്യയുടെ പരമകാഷ്ഠ. അപ്പോഴാണ് നമ്മൾ ഇതിലേക്ക് എത്തുന്നത്, ഭക്തിയോഗത്തിൽ കൃഷ്ണാവബോധത്തിലേക്ക് എത്തുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിൽ കൃഷ്ണൻ പരമാത്മാവായി കുടികൊള്ളുന്നു എന്ന ബോധം തന്നെ യോഗിയെ കുറ്റമുറ്റവനാക്കും. അപ്പോ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ യോഗി എങ്ങനെയാവും? കുറ്റമറ്റവനായിട്ട് മാറുന്നു. ആത്മാവ് പമ്യേന സർവത്ര സമം പശ്യതി അർജുന സുഖം വാ യതി വാ ദുഃഖം സായോഗ പരമോ മതഃ. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശ്യനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഈ ഉത്തമനായ യോഗി. അപ്പൊ ഈ ഒരു ഉത്തമനായ യോഗി എന്ന് പറയുന്നത് എങ്ങനെയുള്ള വ്യക്തിയാണ്? എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും എങ്ങനെയാ കാണാണ്? തന്നോട് സദൃശ്യനായി കണ്ട്. അപ്പൊ ഒരു ജീവിക്ക് സുഖം വരുമ്പോ ആ സുഖം വന്നാലും ദുഃഖം വന്നാലും വേറൊരാൾക്ക് ദുഃഖം വരുമ്പോ ഇത് എനിക്കുള്ള ദുഃഖമല്ലല്ലോ, അയാളുടെ ദുഃഖമല്ലെന്ന് വിചാരിച്ച് മാറി നിൽക്കുന്നവരല്ല, അയാളുടെ ദുഃഖം എന്റെ സ്വന്തം ദുഃഖമായിട്ട് കാണുന്ന അങ്ങനെ സമഭാവനയോടെ എല്ലാവരെയും വർദ്ധിക്കുന്നവനാണ് ആര്? ഒരു ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറഞ്ഞത്. അപ്പൊ എല്ലാവരെയും ഒരുപോലെ കാണുന്ന അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളാണ് ആരുടെ ലക്ഷ്യം? ഈ ഒരു ഉത്തമനായ യോഗിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. താനും ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നു പോകുന്നതാണ് എന്ത്? ഒരു ജീവാത്മാവിന്റെ ദുഃഖത്തിന് കാരണം. അപ്പൊ നമുക്ക് ദുഃഖത്തിന് കാരണം എന്താണ്? നമ്മൾ ഭഗവാനെ മറന്നു പോയത് കൊണ്ടാണ്. ഭഗവാനും താനും തമ്മിലുള്ള ബന്ധം മറന്നു പോകുന്നതാണ് നമ്മുടെ ദുഃഖത്തിന് കാരണം. സുഖത്തിന് കാരണം എന്താണ്? എല്ലാത്തിനും പരമഭോക്താവാണ്, എല്ലാത്തിന്റെയും ഉടമയാണ് ഭഗവാൻ, എല്ലാവരുടെ സുഹൃത്താണ് ഭഗവാൻ എന്ന ബോധ്യം വന്നാൽ നമ്മൾ അത് സുഖത്തിന് കാരണമായിട്ട് മാറും. അതായത് ഭഗവാനെ ശരിയായ രീതിയിൽ തത്വത്തിൽ മനസ്സിലാക്കാം. എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്, എല്ലാവരുടെയും ഉടമ ഭഗവാനാണ്, എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ, സുഹൃത്താണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നമ്മുടെ സുഖത്തിന് കാരണമാകും. അല്ല ഭഗവാനും ഞാനും തമ്മിലുള്ള ബന്ധം മറന്നു പോകുമ്പോൾ നമ്മുടെ ദുഃഖത്തിനും കാരണമാകും. ഇവിടെ മറ്റെല്ലാ യോഗകളും ഭക്തിയോഗത്തിലേക്കുള്ള ലക്ഷ്യത്തിലേക്കുള്ള പുരോഗതി. അപ്പൊ നമുക്ക് മനസ്സിലായി ഭക്തിയോഗമാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. മറ്റെല്ലാ യോഗകളും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭക്തിയോഗത്തിലേക്കുള്ള വഴികളാണെന്ന് പറയാം. അപ്പൊ കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം അങ്ങനെയൊക്കെ നമുക്ക് ഏതിലേക്ക് എത്തുന്നു? ഭക്തിയോഗത്തിലേക്ക് എത്താൻ സാധിക്കും. ഓരോരോന്ന് കഴിഞ്ഞുകൊണ്ട് അല്ല നമുക്ക് നേരിട്ടും എന്ത് ചെയ്യാം? ഭക്തിയോഗത്തിലേക്ക് കടക്കാനും സാധിക്കും. ഇത് ഭാഗം നാളെ എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल।
ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ കുഞ്ഞിനെ ഓറക്കുക രാജിവത്ത്. ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ ഇന്നലെ നോക്കിയിട്ടുണ്ടായിരുന്നോ? 4 നോക്കിന്നു അല്ലേ? 5 നോക്കി. 4 5 നോക്കിയിട്ടുണ്ട്. 6ാമത്തേത് യോഗായുക്തൻ എന്ന് പറയുന്നത് ആരെയാണ്? യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞവനെ യോഗയുക്തൻ എന്ന് പറയുന്നു. യോഗായുക്തം എന്ന് വെച്ചാല് നമ്മൾ പറഞ്ഞു, യോഗാനുഷ്ഠാനത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്? മാനസിക പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിച്ച് അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നു. ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും ഇല്ല, അതൊക്കെ ഉപേക്ഷിച്ച വ്യക്തിയാണ് ആര്? യോഗായുക്തൻ എന്ന് പറയുന്നത്. ഭഗവത്ഗീത യുക്തം എന്ന് വിശേഷിപ്പിക്കുന്നതോ? യുക്തം എന്ന് പറഞ്ഞാല് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയമായ പ്രവർത്തനങ്ങളിൽ വ്യാപരിപ്പിക്കുക. എന്തിനു വേണ്ടിയിട്ട്? ആധ്യാത്മിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് വ്യാപരിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യുക്തം എന്ന് പറയുന്നത്. പരിപൂർണത നേടാൻ സാധിക്കും. എല്ലാവർക്കും ഒരിക്കലും പരിപൂർണത നേടാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ളവർക്ക് ഒരിക്കലും പരിപൂർണത നേടാൻ സാധിക്കില്ല. സിദ്ധികളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും അതായത് യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരായവർക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങൾ എന്ന് വെച്ചാൽ മനസ്സിലായില്ല എന്താണെന്നുള്ളത്. അതായത് നമ്മള് ഈ ചെയ്യുമ്പോ നമുക്ക് എന്തെങ്കിലും സിദ്ധികളൊക്കെ വരും, നമുക്കപ്പൊ വഴി മാറിപ്പോകും നമ്മള് ചിലപ്പോൾ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. പ്രത്യാഹാരം എന്ന് വെച്ചാൽ എന്താണ്? ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുക, അതാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. ഗോസ്വാമി ഗോദാസൻ വിശദമാക്കുക. ഗോസ്വാമി എന്ന് വെച്ചാല് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാല് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഗോസ്വാമി, മനസ്സിനെ കീഴടക്കാൻ സാധിക്കാത്തവരെ ഗോദാസൻ എന്ന് പറയും. ബ്രഹ്മഭൂതം എന്ന വാക്ക് എന്തിനെ സൂചിപ്പിക്കുന്ന? ഭൗതികമായ മാലിന്യങ്ങൾ മാറി ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടും. ഭൗതികമായ മാലിന്യങ്ങൾ ഒഴിഞ്ഞ് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ ബ്രഹ്മഭൂതം എന്ന് പറയുന്നത്. ജീവാത്മാവിന്റെ സുഖത്തിനും ദുഃഖത്തിനും കാരണമാകുന്നത് എന്താണ്? ദുഃഖത്തിന് കാരണമാകുന്നു. ഭഗവാനുമാരുടെ ബന്ധം മറന്നു പോകുന്നതാണ്